Hi friends, welcome to Krishna's Taste and Tips. അപ്പോൾ ഞാനിത് വീണ്ടും ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഈറ്റിംഗ് ചലഞ്ച് തന്നെയാണ്. അപ്പൊ ഇന്നിപ്പോ ചലഞ്ച് വീഡിയോയില് ഹസ്ബൻഡുമായിട്ടാണ് കേട്ടോ ചലഞ്ച് നടത്താൻ പോകുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഞാൻ നാത്തൂന്മാരുമായിട്ടായിരുന്നു ഈ ഒരു ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിന്ന് KFC ചിക്കൻ കഴിച്ചുകൊണ്ടുള്ള ഈറ്റിംഗ് ചലഞ്ച് ആണ് നടത്തുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഈ KFC ചിക്കന്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു KFC ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ഈറ്റിംഗ് ചലഞ്ചിന് വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ആ ഒരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിലിപ്പോ വിൻ ചെയ്യുന്ന ആൾക്കാർക്ക് 2000 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. അതിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കുമ്പോ അതിൽ തോൽക്കുന്ന ആൾക്കാർക്കും ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ. അപ്പൊ അതേ ഒരു പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്, ചെറിയൊരു പച്ചമുളക്. അപ്പൊ ശ്രീനാഥിന് വേണ്ടിയിട്ട് ഇതേ പച്ചമുളക്, എനിക്ക് വേണ്ടിയിട്ട് ഇത് 2000 രൂപ. അപ്പൊ എന്റെ സൈഡിൽ അപ്പൊ ഇത് എങ്ങനെയാണെന്ന് വെച്ചാല് കൂടുതൽ ടൈം ലിമിറ്റ് ഒന്നും ഇല്ല കേട്ടോ. കൂടുതൽ ആര് കഴിക്കുന്നു അവരാണ് വിൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. KFC ചിക്കൻ ആണെന്ന് കണ്ടറിഞ്ഞ് മാത്രമാണ് ഞാൻ വന്നത്. എന്റെ ഫേവറേറ്റ് ആണ്, എന്റെയും ഫേവറേറ്റ് ആണ്. അപ്പൊ നമുക്ക് കണ്ടറിയാം. തോപ്പിക്കുന്നില്ല കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് മുന്നേ ഇവിടെ കുറെ ചലഞ്ചിനെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലൊന്നും പോയിട്ടില്ല. നമുക്കും കൂടി ഒന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കണല്ലോ. നമുക്ക് കണ്ടറിയാം ആര് ജയിക്കുന്നുള്ളത്, നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട്. അപ്പൊ KFC ചിക്കൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് ഉണ്ട്, പിന്നെ മയോണൈസ് ഉണ്ട്. ആ സോസിൽ മുക്കി കഴിക്കാം. മയോണൈസ് യൂസ് ചെയ്യാം. അപ്പൊ മയോണൈസ് നമുക്ക് അത്ര താല്പര്യമില്ല. വെള്ളമില്ലേ? വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് കഴിച്ചു. പിന്നെ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പൊ ലെഗ് പീസ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിനായിട്ട് ഞാൻ മയോണൈസൊക്കെ രണ്ടും കൂടെ മുക്കി കഴിക്കാന്. ഇതിനായിട്ട് എന്തെങ്കിലും സംഭവം എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കേണ്ടത് എന്താ സൂപ്പറാണ്. 2000 നമുക്ക് ഒന്നും കൂടി കോഴി മേടിച്ചതുപോലെ ഉൾവശല് നന്നായിട്ട് കുക്കായിട്ടുണ്ട് അല്ലേ? എപ്പോഴും ശ്രീനാഥിനാണ് ക്യാമറ എടുക്കാറ്. അപ്പൊ ഇന്ന് നമ്മുടെ ക്യാമറാമാൻ മണിക്കൂട്ടിനാണ്. എല്ലാം കഴിക്കുന്നുണ്ടോ പ്രിയ? ഇങ്ങനെ ഉണ്ടാക്കണം. 2000 രൂപ കൊണ്ടിട്ടില്ലേ കൊട്ടിറങ്ങി ഞാൻ. പരിപാടിയില്ല. ഇതേപോലത്തെ പീസ് തന്നെ എടുക്കണേ. സെക്കൻഡ് വൺ.
ഡിന്നറും കൂടിയായി. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഫുള്ള് തയ്യാറെടുപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി എന്നോട് ചോദിച്ചു ഈവനിങ്ങിൽ ഇങ്ങനെ ഒരു ചലഞ്ച് ഉണ്ട് KFC ആണെന്ന്. അപ്പോഴേ ഞാൻ ഫുള്ള് വയറെല്ലാം ക്ലീനാക്കി ഡിന്നറും കഴിച്ചില്ല. പിന്നെ ഡിന്നറും കൂടിയായി. ഇതന്നെയാണ് നമ്മുടെ ഡിന്നർ. ഏതായാലും ഒരുങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. കാണുന്ന പോലെ ആട്ടെ ഇത്ര ഹെവി ആയത്. ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിലൊക്കെ. അപ്പൊ അത് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോ ഒരു രണ്ടാമത്തെ പീസ് എടുത്തതേ ഉള്ളൂ. വയറ് ഫുള്ളായതുപോലെ. ഫ്രൂട്ട്സ് ആണ് പിന്നെ നമുക്ക് അടിച്ചു വാരി അങ്ങനെ കഴിക്കുന്നത് ആവുന്നില്ല. സോസ് കൂടി ഇല്ലെങ്കിൽ പറ്റില്ല. നിങ്ങൾ ഡ്രൈ ആവും ടോട്ടൽ. ഇതിന് കെച്ചപ്പ് നല്ല കോമ്പിനേഷൻ. മയോണൈസ് എന്തുണ്ട് മനസ്സ് മോശമില്ല. ഗുഡ് കോമ്പിനേഷൻ ആയിട്ട് കെച്ചപ്പാണ് തോന്നി. ഇത് തോപ്പിക്കാൻ വേണ്ടിട്ട് ഒരു ചലഞ്ചായിട്ട് മാത്രം കുത്തിക്കയറ്റുന്നതാണ്. പച്ചമുളക് തിന്നാൻ മടിയായിട്ട് മാത്രം ഞാൻ ഇത് കുത്തിക്കയറ്റും. പച്ചമുളക് തിന്നാൻ പറ്റില്ല. അത് ശരിയല്ല, അത് ശരിയല്ല. അത് ഓരോ പടി കഴിക്കാൻ പറ്റില്ല. എന്തേ ഫുഡ് കൂടുതൽ കഴിഞ്ഞ ഒരു ഫ്രൂട്ട്സിന്റെ വീഡിയോയിൽ അങ്ങനെ എനിക്ക് ഫുഡ് ഒന്നും നമുക്ക് വേണ്ടാണ്ട് കഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരും. അപ്പൊ ഇല്ലതും കൂടെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഇപ്പൊ നോക്കിയേ, ഇത് ഫുള്ള് ഞാനും മണിക്കൂട്ടിനും തിന്ന് തീർക്കേണ്ട വരും തോന്നുന്നു. അപ്പൊ ശ്രീരാൻ എന്നെ തോപ്പിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം ആ ഒരു പീസ് കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കണേ. ഇതിനായിട്ട് പച്ചമുളക് എനിക്ക് കഴിക്കാൻ പറ്റില്ല. തോറ്റവര് അതിന്റെ എല്ലാം പ്രൊസീജറും തോറ്റാൾക്കുള്ള പച്ചമുളകിന്റെ പണിഷ്മെന്റ് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പൊ തൽക്കാലത്തേക്ക് തോറ്റവർക്ക് പച്ചമുളക് വേണ്ട. ഓ അങ്ങനെ പറഞ്ഞ കാര്യമില്ല. അല്ല മണിക്കൂട്ടാ, ക്യാമറമാൻ എന്താ പറയുന്നതിനെ കുറിച്ച്? എന്തായാലും കഴിക്കണ്ടേ തോറ്റവർക്ക്? പച്ചമുളകിനെ കുറിച്ച് ചിന്തിക്കുമ്പോ തന്നെ ക്ഷീണം. ഇതാന്ന് കഴിക്കാനും പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ജയിക്കുന്ന തന്നെയായിരുന്നു. ശ്രീനാട്ടൻ പൊതുവെ ഈ ചിക്കനെ കഴിക്കുമ്പോ കുറച്ച് മാത്രമേ കഴിക്കൂ. കൂടുതൽ അങ്ങനെ കുറച്ച് ഒന്നോ രണ്ടോ പീസ് കഴിച്ചിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ എല്ലാം അങ്ങനെ തന്നെ കുറച്ച് മാത്രമേ കഴിക്കൂ. പ്രത്യേകിച്ച് നൈറ്റിലാണ് നമ്മൾ ഈ ഒരു ചലഞ്ച് നടത്തുന്നത്. അപ്പൊ ഞാൻ ആ ഒരു നൈറ്റ് എന്നുള്ള ടൈം ഞാൻ ചൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ നൈറ്റ് കുറച്ച് കഴിക്കൂ. അപ്പൊ എനിക്ക് എന്തായാലും പറ്റും. ഞാൻ എങ്ങനെയാലും 2-3 പീസൊക്കെ ഞാൻ കഴിക്കുന്നില്ലായിരുന്നു. പ്രതീക്ഷയോടെ ഞാൻ വന്നതാണ്. പക്ഷെ എന്റെ കണക്കൂട്ടിൽ ഫുള്ള് തെറ്റിച്ചിട്ട് ശ്രീരാണ്ടിന്റെ 3ാമത്തെ പീസ് കൂടെ കഴിച്ചു. ഇത് എങ്ങനെ എന്തുകൊണ്ട് എന്നുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ 2000 കണ്ടതുകൊണ്ട് മാത്രമാണോ ശ്രീരാട്ടിന്റെ പൈസ പോകുന്ന അറിഞ്ഞതുകൊണ്ട് മാത്രം ചിക്കൻ കയറ്റുന്നതാണെന്നാ തോന്നുന്നത്. എനിക്ക് പറ്റുന്നില്ല. 2 പീസ് കഴിക്കുമ്പോൾ എന്റെ വയറ് നല്ലോണം ഫുള്ളായി. ഞാൻ വീണ്ടും ശ്രമിച്ചു കഴിക്കാൻ പറ്റുമെന്ന്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. തോൽവി സമ്മതിച്ചു. എനിക്ക് പറ്റുന്നില്ല. എന്ത് സാധനം ഇത്? അത് പറഞ്ഞ കാര്യമില്ല. നമ്മള് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതാണ്, ഇവളെന്നെ ഉണ്ടാക്കിയതാണ്. അതായത് തോൽക്കുന്നവർക്ക് ഇല്ല, അത് പോരാ, ഫുള്ളായിട്ട് കഴിക്കണം. അല്ലേ?
അത് കഴിക്കണം. അയ്യോ ചൂടുവെള്ളം അത് ചൂടുവെള്ളം. പ്രിയക്ക് നല്ല എരിവ് കൂട്ടി. ഇപ്പൊ മുളക് നല്ല എരിവായി. അപ്പം നല്ല എരിവില്ല മുളകിന്. അപ്പം വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി മണിക്കൂട്ടിനോട് പറഞ്ഞ. മണിക്കൂട്ടിന് എന്ത് ചെയ്യും, നല്ല ചൂട് വെള്ളമാണ് കൊണ്ട് കൊടുത്തത്. അയ്യോ ഏതായാലും ഇത് ഫുള്ളായിട്ട് വിളിക്കില്ലല്ലോ. ഇന്നത്തോടെ ശ്രീനാഥിന്റെ ചലഞ്ചിൽ വിളിക്കലേ അവസാനിപ്പിച്ചു. വല്ലാത്തൊരു വിഷമം. എന്തായാലും ആ പൈസ അമ്മ സാധനം മേടിക്കാൻ പറഞ്ഞാൽ അത് ചെലവാവില്ല. അത് സൂപ്പറായി. അച്ഛ ഒരു പീസും കൂടി വേണം. അപ്പൊ നമ്മുടെ ചലഞ്ച് വീഡിയോ ഇവിടെ അവസാനിച്ചു കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ഈ ചലഞ്ച് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തായാലും കമന്റ്സ് അറിയിക്കണേ. അതെ, അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണേ. അപ്പൊ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ തേട്ടി വരുകയില്ലേ. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. അപ്പോ അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ഡേ കാണുന്നത് വരെ ബൈ ബൈ.